ONV കുറിപ്പ്. പണ്ട് ചൈനയെക്കുറിച്ച് പുകഴ്ത്തി പാടി, റഷ്യയെക്കുറിച്ചുമൊക്കെ പലരും പുകഴ്ത്തി പാടിയിട്ടുണ്ട്. അവരുടെ പൈസ കൈപ്പറ്റിയിട്ട് കേരളത്തിലെ കമ്മ്യൂണിസം പ്രചരിപ്പിക്കാൻ ഇറങ്ങി EM ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉൾപ്പെടെ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ട്. കേരളത്തെ റഷ്യ മാതിരിയും ചൈന മാതിരിയൊക്കെ ആക്കാനായിട്ട് ഇപ്പോഴും പലരും, രണ്ട് മക്കളും ജയിലിൽ കിടക്കാൻ യോഗ്യതയുള്ളവരുടെ തന്തയും ചെയ്യുന്നത് അതുതന്നെയാണ്. ചൈനയ്ക്ക് വേണ്ടി വാദിക്കാൻ ഈ നാടിൻ്റെ ചോറ് തിന്ന് ചാവുന്നത് വരെ ദുർഗന്ധം വമിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറേ ദുരന്ത ജന്മങ്ങൾ ഇവിടെയുണ്ട്. ഏതായാലും ഇവിടെ കൊറോണ വന്നപ്പോഴത്തേക്കും മരുന്നും ബാക്കി പലതും ഇറക്കാൻ കണ്ടുവെച്ച രാജ്യം ക്യൂബയായിരുന്നു ഇപ്പോഴത്തെ മാനസരോഗികളായ വരണാധികാരികൾ. ഏതായാലും ക്യൂബയിൽ എന്താ നടന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മുടെ ജിഹാദി, മാതൃഭൂമി, മനോരമ മാധ്യമങ്ങളൊന്നും കൊടുത്തില്ല, കൊടുക്കുകയില്ലല്ലോ. ബാക്കിയുള്ളവരാണ് കൊടുത്തത്, നല്ല ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അസലായിട്ട് അന്തി ചർച്ചകൾക്കൊന്നും ഉപയോഗിക്കില്ല. അവിടെ വാക്സിനും ഇല്ല, ഭക്ഷണവും ഇല്ല, സ്വാതന്ത്ര്യവുമില്ല. മൃഗങ്ങളെക്കാൾ നരകയാതന അനുഭവിക്കുന്ന ജനത ക്യൂബയിൽ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിനായിട്ടിറങ്ങി. സ്വാതന്ത്ര്യം പുഴുങ്ങി തിന്നാനൊന്നുമല്ല, തിന്നാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇറങ്ങിയത്. വാക്സിനും ഇല്ല, മഹാരോഗങ്ങൾ. അവിടെ നിന്ന് പലതും ഇങ്ങോട്ട് ഇറക്കാനാണ് ഇന്നലെ പ്രധാനമന്ത്രിയെ കണ്ട് ഒരുവൻ തിരിച്ചെത്തിയതും, അതുപോലെ തന്നെ പലരെയും ആശംസിച്ച് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് അയക്കുകയും ചെയ്ത മഹാനുഭാവൻ ക്യൂബയിൽ നിന്ന് പലതും ഇറക്കാനായിട്ട് തീരുമാനിച്ചതാണ്. അവിടെ രണ്ടെണ്ണവും ഇല്ല, ജീവിക്കാൻ ഭക്ഷണവും ഇല്ല, രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ വാക്സിനും ഇല്ല. പിന്നെ അവിടെ നിന്ന് കടൽവെള്ളം ഇമ്പോർട്ട് ചെയ്തിട്ട് വാക്സിനേഷനായിട്ട് കൊടുക്കാനാണോ ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും നൂറുകണക്കിന് ജനത ആദ്യം ഇറങ്ങി, പിന്നത് ആയിരക്കണക്കിനായി. പട്ടാളത്തിനും പോലീസിനും ഭരണാധികാരികൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് വന്നപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി, നമ്മുടെ മാതൃഭൂമിയുടെയും മറ്റ് പത്രങ്ങളുടെയും ഒക്കെ സമാരാധ്യനായ മഹാത്മാഗാന്ധിയായ ഫ്രീഡിൽ കാസ്ട്രോ ചത്തപ്പോഴത്തേക്കും അയാളുടെ അനിയനെയാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്, കുടുംബവാഴ്ച. അപ്പോൾ ഫ്രീഡിൽ കാസ്ട്രോയുടെ അനിയൻ എന്തെങ്കിലും കപ്പാസിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും ആണെന്ന് തോന്നുന്നു, മകനാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഭരണാധികാരി കമ്മ്യൂണിസ്റ്റുകാർക്ക് ആഹ്വാനം നൽകി. എന്താ ആഹ്വാനം എന്നറിയാമോ? ഇവിടുത്തെ കമ്മ്യൂണിസത്തെയും ഭരണത്തെയും ഭരണ സംവിധാനത്തെയും അതുപോലെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റിക് സംവിധാനത്തെയും തകർത്ത് തരിപ്പണമാക്കാൻ ജനങ്ങൾ ഇറങ്ങിപ്പെടുമ്പോൾ അവർ രാഷ്ട്രദ്രോഹികളാണ്, കമ്മ്യൂണിസ്റ്റ് ദ്രോഹികളാണ്, ഭരണദ്രോഹികളാണ്. സുസ്ഥിരമായ ഒരു ഭരണത്തിനെതിരെ അവർ പ്രവർത്തിക്കുമ്പോഴത്തേക്കും അവരെ നിങ്ങൾ യഥേഷ്ടം കൈകാര്യം ചെയ്തുകൊള്ളുക എന്ന് കമ്മ്യൂണിസ്റ്റുകാരോട് പറഞ്ഞു. ഭരണത്തോട് അകമ്പറ്റിയും പുറമ്പറ്റിയും ജീവിക്കുന്ന, എല്ലാ നക്കാപ്പിച്ചയും സ്വീകരിച്ച് ജീവിക്കുന്ന ഇവിടുത്തെ സൈബർ ഗുണ്ടകളെ പോലെയുള്ള അവർ ഭംഗിയായിട്ട് അവിടുത്തെ ജനതയെ കൈകാര്യം ചെയ്തു. പുറത്തുള്ള ജനതയല്ല, വിദേശികളെയല്ല, ശത്രുക്കളെയല്ല, സ്വന്തം രാഷ്ട്രത്തിലുള്ളവരെ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് അവർക്കൊരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ 100,000 വന്നുകൊണ്ടിരുന്നത് 10,000-ഉം 100,000-ഉമായി ജനങ്ങൾ ശത്രുചേരിയിൽ. അതാണിപ്പോൾ ക്യൂബയിൽ നടക്കുന്നത്. ക്യൂബയിൽ നിന്ന് ചാണകവും ഗോമൂത്രവും കൊണ്ടുവന്ന് നമ്മുടെ ചാലക്കുടിക്കടുത്തുള്ള ഔഷധിയിൽ പഞ്ചഗവ്യം ഉണ്ടാക്കാൻ വേണ്ടി ആയിരുന്നില്ല സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഇവിടെ ഭാരതത്തിൽ 7 കോവിഡ് വാക്സിനുകൾ, 3 എണ്ണം ആദ്യം വന്നു, പിന്നെ 2 എണ്ണം വന്നു, ഇപ്പോൾ സ്പുട്നിക്കും വന്നു, ഇനിയും 2 എണ്ണം വരാനുണ്ട്. പല തരത്തിലുള്ളത്, DRDO ഡെവലപ്പ് ചെയ്ത കൊറോണ രോഗികൾക്ക് കൊടുക്കാനുള്ളത് ഉൾപ്പെടെ, രോഗം വരുന്നതിന് മുമ്പ് കൊടുക്കാനല്ല, രോഗി ആയതിന് ശേഷം കൊടുക്കാനുള്ളതെല്ലാം ഇവിടെ ഉണ്ടായപ്പോൾ അതെടുക്കാതെ ക്യൂബയിൽ നിന്ന്, അമ്മായിയപ്പന്മാരെ ധാരാളമുള്ള സ്ഥലത്ത് നിന്ന്, അവിടുത്തെ നാട്ടുകാർക്ക് ചോറും അരിയും പച്ചവെള്ളവും കൊടുക്കാൻ ഗതിയില്ലാത്ത, അവിടെ വാക്സിനേഷനും മറ്റൊന്നും കൊടുക്കാൻ ഗതിയില്ലാത്ത ഒരു നരക രാഷ്ട്രത്തിൽ നിന്ന് പലതും ഇങ്ങോട്ട് കെട്ടിയെടുക്കുമെന്ന് പറഞ്ഞ് ബോധമില്ലാത്ത ഭരണാധികാരികൾ കിടന്ന് ഉറഞ്ഞു തുള്ളിയപ്പോൾ നമ്മുടെ വനിതാ കമ്മീഷനെ പോലെ ശവപ്പറമ്പിലേക്ക് പോകുമ്പോഴും ചിരിച്ചുകൊണ്ട് പോകുന്ന ഒരു പാർട്ടി, അതേപോലെ തന്നെയുള്ള ഒരു രാജ്യത്തിൽ നിന്ന് സകലതും ഇറക്കുമതി ചെയ്യും എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടവരുടെ ആ മാതൃസ്ഥലം
അത് ഇന്ന് ലഹളയുടെ പരമകാഷ്ടയിലാണ്. കമ്മ്യൂണിസത്തിനെതിരെ, കമ്മ്യൂണിസത്തിനെതിരെ, ഭരണാധികാരിക്കെതിരെ, പിന്നെ ഒരുപിടി ചോറ് തിന്നാൻ വേണ്ടിയും രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ടുള്ള വാക്സിന് വേണ്ടിയിട്ടും ഇറങ്ങിയവരെ കൈകാര്യം ചെയ്യാൻ പോലീസിനും പട്ടാളത്തിനും പറ്റാത്തത് കൊണ്ട് പാർട്ടി പ്രവർത്തകരെ ഇറക്കിവിട്ട ആ നാട് കേരള ജനതയ്ക്ക് എന്തെങ്കിലും മാതൃകയാവട്ടെ. ബംഗാൾ മാതൃകയായില്ല നമുക്ക്, ത്രിപുര മാതൃകയായില്ല നമുക്ക്. പാർലമെൻറ്റിൽ ഒന്ന് രണ്ട് മെമ്പർമാർ 25 കോടി രൂപ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് കിട്ടിയ സ്ഥാനം ഒഴികെ അതൊന്നും നമുക്ക് ഒരു തരത്തിലും നമുക്ക് മാതൃകയായില്ല. കഴിഞ്ഞ പാർലമെൻറ് ഇലക്ഷനിൽ മുസ്ലിം വർഗീയത പറഞ്ഞ് ഒരു CPM കാരൻ ജയിച്ചത് ഒഴികെ ബാക്കി 19 പോയത് വേറെ പാർട്ടിക്കാണ്. അത് പിന്നീട് നമുക്ക് മാതൃകയാക്കാൻ സാധിച്ചില്ല. 300 രൂപയുടെ കിറ്റിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പലരെയും കയറ്റാൻ സാധിച്ചു എങ്കിൽ ഈ നാടിനെ തകർത്ത് തരിപ്പണമാക്കുന്ന ആ ഭരണകൂടം ഇപ്പോഴും നോക്കുന്നത് ക്യൂബയെയാണ് എന്നുള്ളത് കേരളീയർ അറിയട്ടെ. ഇത്രയും കാലം നമ്മൾ പഠിച്ചിട്ടില്ല, അതാണ് നമുക്ക് ഇലക്ഷനിൽ കാണിക്കാൻ സാധിക്കുന്നത്. പഠിക്കാത്ത പാഠം, അനുഭവിച്ചിട്ടും പഠിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ കേട്ടും കണ്ടുമെങ്കിലും ക്യൂബയിൽ നിന്ന് പഠിക്കട്ടെ. ബംഗാളിൽ നിന്ന്, സ്വന്തം രാഷ്ട്രത്തിലെ 2 സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചില്ല, അപ്പോൾ വിദേശത്ത് നിന്ന് പഠിക്കട്ടെ. ക്യൂബ സ്വന്തം അനിയനെ ഭരണഭാരം ഏൽപ്പിച്ച് ലോകത്തിൻ്റെ മഹാത്മാഗാന്ധി ആയ സൗത്ത് ആഫ്രിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി 40 വർഷം ജയിലിൽ കിടന്ന വ്യക്തി നമുക്ക് മാതൃകയായില്ല. ഏതായാലും ക്യൂബയിലെ ഫോർമർ ഭരണാധികാരിയും ഇപ്പോഴത്തെ ഭരണാധികാരിയുമാണ് കേരളീയർക്ക് പറ്റിയത് എങ്കിൽ നെൽസൺ മണ്ടേലയെക്കാളും ശ്രേഷ്ഠനും ആരാധ്യനുമൊക്കെ ആയ വ്യക്തി സ്വന്തം അനിയനെ രാജ്യഭാരം ഏൽപ്പിച്ച് കുത്തുവാള എടുപ്പിക്കുന്ന അവസ്ഥയിൽ കൊണ്ടുപോയിട്ട് ഒരു രാജ്യത്തെ എത്തിച്ച മറ്റേതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലും ഉണ്ടായത് അവിടെയും ഉണ്ടായി. അത് കേരളത്തിൽ ഉടനെ ഉണ്ടാവാതിരിക്കാൻ കാരണം മാറി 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 LDF UDF വരുന്നു. രണ്ടുപേരും കട്ടിട്ടും മുടിയാതിരിക്കാൻ കാരണം കേരളത്തിനകത്തല്ല ഭാരതം, ഭാരതത്തിനകത്താണ് കേരളം എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും ക്യൂബ എന്നും കേരളത്തിന് മാതൃകയായിട്ട് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അവരുടെ ബെഡ്റൂമിൽ അവിടെ നടക്കുന്നതിൻ്റെ ചിത്രം വെക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാം.